सिंपल फ्यूचर टेंस एक्टिव वॉइस आय और सेंटेंस एंगने नमुक पासिव वॉइस कन्वर्ट नोक सिंपल फ्यूचर टेंस सेंटेंस एक्टिव वॉइस आनोने ई रूल नमुक फॉलो मे आ सेंटेंस सब्जेक्ट प्लस विंडो शॉल प्लस वी वन फर्स्ट फॉर्म ऑफ द वर्ब उना इतर सेंटेंस नमुक किटिया पासिव वॉइस ऑब्जेक्ट प्लस विंडो शॉल प्लस बी प्लस थर्ड फॉर्म ऑफ द वर्ब प्लस बै प्लस सब्जेक्ट रूल निंगल फॉलो will eat enna word in artham thinnum ennaana adayathu taniye thinnittilla thinnum thinnan pogunnade ullu ini nadakkan pogunna karyangalana nammal future tense il parayya will eat thinnum ennadana will be eaten ennu paranja thinnapedum adayathu aarude sahayathal thinnapedum ennadulladana meaning ini ide reethil namukku example nokka appo orikkal koodi active voice aaya sentence inde rule ennu parayunnathu subject plus will or shall plus be one इत पासी वॉइस मार्बल आदमें ऑब्जेक्ट वरण इवे वी वण कई आक्टिव वॉइस ऑब्जेक्ट वह पासी वॉइस मार्बल फस्ट ऑब्जेक्ट विल ऑल शॉल प्लस बी प्लस थर्ड फॉर्म ऑफ द वर्ब फस्ट आक्टिव वॉइस फस्ट फॉर्म अब पासी वॉइस मार्बल थर्ड फॉर्म मारण दें बै प्लस सब्जेक्ट इन नमुक एक्सापि नोक ई षा रीड टू लेसन ഇവിടെ പറയുന്ന മീനിങ് എന്താണ് ഞാൻ രണ്ട് ലെസൺ ഇനി വായിക്കാതെ രണ്ട് ചാപ്റ്റർ രണ്ട് പാഠങ്ങൾ ഇനി വായിക്കും എന്നുള്ളതാണ് ഫ്യൂച്ചർ ടെൻസ് ആണ് ഇനി വായിക്കാൻ പോകുന്നതേ ഉള്ളൂ നമ്മുടെ ആദ്യത്തെ ജോലി ഈ സെന്റൻസിൽ ഒബ്ജക്റ്റ് എന്താണ് സബ്ജക്റ്റ് എന്താണ് വെർബ് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യുക ഇവിടെ ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് ടു ലെസൺസ് ആണ് ഒബ്ജക്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്ന ഐ ആണ് ഐ എന്നുള്ള സബ്ജക്റ്റ് പാസീവ് വോയിസിലേക്ക് മാറുമ്പോൾ മീ എന്നായി മാറും ഇവിടെ ഫസ്റ്റ് ഫോം ഓഫ് ദി വെർബ് എന്ന് പറയുന്നത് റീഡ് ആണ് അപ്പോൾ റീഡിന്റെ സെക്കൻഡ് ഫോം എന്ന് പറയുന്നത് റീഡ് തന്നെയാണ് തേർഡ് ഫോം റീഡ് തന്നെയാണ് ഇനി ഇത് എങ്ങനെയാണ് പാസീവ് വോയിസിലേക്ക് മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം പാസീവ് വോയിസിലേക്ക് മാറുമ്പോൾ എന്താ പറഞ്ഞത് ആദ്യം നമുക്ക് ഒബ്ജക്റ്റ് വരണം ഇവിടെ ഒബ്ജക്റ്റ് ടു ലെസൺസ് ആണ് അപ്പോൾ ഒബ്ജക്റ്റ് ഇവിടെ എഴുതുമ്പോൾ ടു ലെസൺസ് ദെൻ വിൽ ഓർ ഷോൾ വരണം അപ്പോൾ ഇവിടെ ഞാൻ വിൽ ആണ് എടുത്തിരിക്കുന്നത് വിൽ ബി റെഡ് ബൈ മീ ഓക്കേ ടു ലെസൺസ് വിൽ ബി റെഡ് ബൈ मी तेर्ड फोम ऑफ द वर्बा इवे रीडि तेर्ड फोम रीड ते अद बै चेक ई सब्जक्ट पासी वॉइस मारूँ मी मारूँ टू लेसन विल बी रेड बै मी मारूँ नेक्स्ट एक्सापि नोक रवि विल टेक ए बुक रवि विल टेक ए बुक रवि और बुक एड़कू विल टेक ए बुक इवे ऑब्जेक्ट ए बुक सब्जक्ट रवि पासी वॉइस मार्बल ऑब्जेक्ट आदमी वरण ए बुक विल बी एंतर टेक वर्बि तेर्ड फॉर्म टेकन टेकन बै रवि आरकर बुक रविया मीनिंग इतवे एड़कपड़ नेक्स्ट एक्साप दे विल सी ए कैमल दे विल और ओटकते का ई सेंटेंस ऑब्जेक्ट ए कैमल सब्जेक्ट दे वर्ब सी सीड सेकंड फॉर्म सा थर्ड फॉर्म ऑफ द वर्ब सीन ई सेंटेंस पासिव वॉइस मार्बल ऑब्जेक्ट आदमी वरण अब ए कैमल विल बी सी सीन मारूँ सीन बै दम ओटकते कैमल विल बी सीन बै दम नेक्स्ट एक्साम्पल द बॉय विल ड्रिंक ए कप ऑफ टी ഇവിടെ ഒബ്ജക്റ്റ് എന്താ എ കപ്പ് ഓഫ് ടീ എന്നതാണ് ഒബ്ജക്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് ദ ബോയ് വെർബ് ഡ്രിങ്ക് ഡ്രിങ്കിന്റെ സെക്കൻഡ് ഫോം ഡ്രാങ്ക് തേർഡ് ഫോം ഡ്രങ്ക് ഇനി നമുക്ക് പാസീവ് വോയിസിലേക്ക് നോക്കാം ഒബ്ജക്റ്റ് പ്ലസ് വിൽ പ്ലസ് ബി ഇവിടെ ഒബ്ജക്റ്റ് എന്തോ എ കപ്പ് ഓഫ് ടീ എന്നതുള്ളതാണ് ഒബ്ജക്റ്റ് അപ്പോൾ എ കപ്പ് ഓഫ് ടീ വിൽ ബി ഡ്രിങ്കിന്റെ തേർഡ് ഫോം ഡ്രങ്ക് വിൽ ബി ഡ്രങ്ക് ബൈ ദ ബോയ് ഒരു കപ്പ് ചായ ആ കുട്ടിയാൽ കുടിക്കപ്പെടും എന്നാണ് അവിടുത്തെ മീനിങ് വരുന്നത് നെക്സ്റ്റ് എക്സാമ്പിൾ ഹി വിൽ നോട്ട് മേക്ക് എ ഷെൽഫ് ഇവിടെ ഒബ്ജക്റ്റ് എന്തോ എ ഷെൽഫ് എന്നുള്ളത് ഇതൊരു നെഗറ്റീവ് സെൻറ്റൻസ് കൂടിയാണ് സബ്ജക്റ്റ് ഹി ആണ് ഹി എന്നുള്ള സബ്ജക്റ്റ് പാസീവ് വോയിസിലേക്ക് മാറുമ്പോൾ ഹിം എന്നായി മാറും മേക്കിൻ്റെ മേക്ക് എന്ന വേർഡിൻ്റെ തേർഡ് ഫോം എന്ന് പറയുന്നത് മെയ്ഡ് ആണ് സെക്കൻഡ് ഫോം മെയ്ഡ് ആണ് ഇത്രയും നമുക്കറിയണം അപ്പോൾ ഇനി നമുക്ക് പാസീവ് വോയിസിലേക്ക് നോക്കാം എ ഷെൽഫ്
will be made by him ennai maarum. A shelf will be made by him ennai maarum. Next ningalku work out cheyanulla oru 5 questions aanu. Ivide answer ningal just oru paper try cheythu nokka. They will not drink alcohol. They will not drink alcohol. Second question, they will drink lime juice. They will drink lime juice. Third question, Gopal will not make 2 coats. Gopal will not make 2 coats. Fourth question, Sabu will not buy 2 novels. Fifth question, Raju will kill a lion. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആൻസർ എഴുതി നോക്കുക. ദെൻ ചെയ്ത ആൻസർ ഓക്കെ ആണോ എന്ന് വെരിഫൈ ചെയ്യുക. ദേ വിൽ നോട്ട് ഡ്രിങ്ക് ആൽക്കഹോൾ. ഇവിടെ സബ്ജക്റ്റ് ദേ ആണ്, ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ആൽക്കഹോൾ, ഡ്രിങ്ക് ആണ് വെർബ്. ആ വെർബിൻ്റെ തേർഡ് ഫോം എന്ന് പറയുന്നത് ഡ്രങ്ക് എന്നായി മാറും. ഇവിടെ എന്താ വരിക? ആൽക്കഹോൾ വിൽ നോട്ട് ബി ഡ്രങ്ക് ബൈ ദം എന്നായി ആൻസർ മാറണം. ആൻസർ നോക്ക്, ആൽക്കഹോൾ വിൽ നോട്ട് ബി ഡ്രങ്ക് ബൈ ദം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേ വിൽ ഡ്രിങ്ക് ലൈം ജ്യൂസ്. പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, ദേ വിൽ ഡ്രിങ്ക് ലൈം ജ്യൂസ്. ഇവിടെ ഓബ്ജക്റ്റ് ലൈം ജ്യൂസ്, സബ്ജക്റ്റ് എന്ന് പറയുന്നത് ദേ, ഡ്രിങ്ക് ആണ് ഫസ്റ്റ് ഫോം ഓഫ് ദ വെർബ്, തേർഡ് ഫോം ഡ്രങ്ക് എന്നായി മാറും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെ വരിക? ലൈം ജ്യൂസ് വിൽ ബി ഡ്രങ്ക് ബൈ ദം. ഗോപൻ വിൽ നോട്ട് മേക്ക് 2 കോട്ട്സ്. 2 കോട്ട്സ് എന്നുള്ളതാണ് ഓബ്ജക്റ്റ്, ഗോപൻ എന്നത് സബ്ജക്റ്റ്. 2 coats will not be made by Goban ennai maaru. Make inde made, made ennaana. Appa third form of the make ennaana made. Nerthu nammal kandathaana. Sabu will not buy 2 novels. Buy ide enduana bought ennaana varya. Appa ivide subject ennu parayunnathu Sabu, object endo irikum 2 novels ennaana. Appa ivide engane answer aayi maare? 2 novels will not be bought by Sabu. രാജു വിൽ കിൽ എ ലയൺ. ഇവിടെ ഒബ്ജക്റ്റ് എ ലയൺ എന്നുള്ളതാണ്, രാജു എന്നുള്ളത് സബ്ജക്റ്റ്. കിൽ എന്നതാണ് ഇവിടെ വേർബ്, ഫസ്റ്റ് ഫോം ഓഫ് ദ വേർബാണ് കിൽ. അത് തേർഡ് ഫോം ആകുമ്പോൾ കിൽഡ് എന്നായി മാറണം. ഒരു ഇ ഡി കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെയായി മാറുമെന്ന് നമുക്ക് നോക്കാം. എ ലയൺ വിൽ ബി കിൽഡ് ബൈ രാജു എന്നായി മാറും. അപ്പോൾ നിങ്ങൾ ചെയ്ത ആൻസറൊക്കെ കറക്റ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്യുക. ഇതാണ് ആൻസർ, എ ലയൺ വിൽ ബി കിൽഡ് ബൈ രാജു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് എനിക്ക് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾ ചെയ്ത് എക്സർസൈസ് കിട്ടുന്നതൊക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ബെസ്റ്റ് വിഷസ്, താങ്ക് യു.